ഹായ് ഓൾ, ഞാൻ ഐൻസ്റ്റീൻ, മെഡ്ലൈൻ അക്കാഡമി തിരുവല്ലയിലെ എൻക്ലെക്സ് ആർ ആൻഡ് ട്രെയിനറാണ്. മെഡിക്കൽ ഫീൽഡിലുള്ള എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വളരെ റെയറായിട്ടുള്ളൊരു അസുഖം പഠിക്കാൻ പോവാണ്, വിപ്പിൾ ഡിസീസ്. ഇത് വളരെ റെയറാണ്, വളരെ റെയറാണ് വിപ്പിൾ ഡിസീസ്. വിപ്പിൾ ഡിസീസ് ഒരു ബാക്ടീരിയ കാരണമുണ്ടാകുന്ന അസുഖമാണ്. ഇത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഇൻ്റസ്റ്റൈനെ, സ്റ്റൊമക്കിനെയാണ്. ഇത് പല ഓർഗൻസിനെ അഫക്റ്റ് ചെയ്യാറുണ്ട്, എങ്കിലും വളരെ കോമൺ ആയിട്ട് അഫക്റ്റ് ചെയ്യുന്നത് ഇൻ്റസ്റ്റൈനിനെ, സ്റ്റൊമക്കിനെയുമാണ്. ഈ വിപ്പിൾ ഡിസീസ് എന്ന് പറയുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻ നമ്മുടെ സ്റ്റൊമക്കിനെയോ ഇൻ്റസ്റ്റൈനിനെയോ അബ്സോർപ്ഷനുള്ള കഴിവ് നഷ്ടപ്പെടുത്തി കളയുന്ന അസുഖമാണ്. ഓക്കെ, ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കത്തില്ല, ഡൈജഷൻ നടക്കത്തില്ല, അബ്സോർപ്ഷൻ നടക്കത്തില്ല, ആൾക്കാർ ഭയങ്കരമായിട്ട് മെലിഞ്ഞു പോകുന്ന അസുഖമാണ് വിപ്പിൾ ഡിസീസിൻ്റെ സൈൻസ് ആൻഡ് സിംറ്റംസ്. ഓക്കെ, മെയിൻ സൈൻസ് ആൻഡ് സിംറ്റം ഈ വയറ്റിലെ അസുഖങ്ങൾ തന്നെയാണ്. വയറിളക്കം വരാം, വയറ്റിൽ ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വന്ന ദഹനക്കേട് വരാം, അതുപോലെ തന്നെ ഇൻ്റസ്റ്റൈൻ, സ്മോൾ ഇൻ്റസ്റ്റൈനെ അഫക്റ്റ് ചെയ്യുമ്പോഴത്തേന് ന്യൂട്രിയൻസ് പ്രോപ്പറായിട്ട് അബ്സോർബ് ചെയ്യത്തില്ല. ആഹാരത്തിലുള്ള ന്യൂട്രിയൻസ് പ്രോപ്പറായിട്ട് അബ്സോർപ്ഷൻ നടന്നാൽ മാത്രമേ വെയിറ്റ് വരത്തുള്ളൂ, അല്ലെങ്കിൽ എന്ത് പറ്റും, മാൽന്യൂട്രിഷൻ വരാം. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഈ പേഷ്യൻ്റ് കാണിക്കാം. ട്രോഫറീമ വിപ്പേലി എന്ന് പറയുന്ന ബാക്ടീരിയ കാരണമാണ് ഈ അസുഖം ഉണ്ടാകുന്നത്. ഈ ബാക്ടീരിയ നേരെ ഇൻ്റസ്റ്റൈനെ കയറി അഫക്റ്റ് ചെയ്യും. ഇൻ്റസ്റ്റൈനിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും, അവിടെ ചിലപ്പോൾ ബ്ലിസ്റ്റേഴ്സ് പോലൊക്കെ ഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഈ അസുഖം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് 40 മുതൽ 60 വയസ്സ് വരെയുള്ള ആണുങ്ങളിലാണ്. അതുപോലെ തന്നെ പുറത്ത് വർക്ക് ചെയ്യുന്ന ഫാർമേഴ്സിൽ, ഓക്കെ, വീടിന് പുറത്ത് പറമ്പിലൊക്കെ വർക്ക് ചെയ്യുന്ന ഫാർമേഴ്സിൽ ഇത് കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്. അതിൻ്റെ കാരണം ഈ ചീത്തയായിട്ടുള്ള വെള്ളത്തിനോടുള്ള കോണ്ടാക്റ്റ്, അതുപോലെ തന്നെ വേസ്റ്റുമായിട്ടുള്ള കോണ്ടാക്റ്റ് ഒക്കെ വരുമ്പോഴത്തേന് അവരിൽ ഇത് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അങ്ങനെയാണ് ഈ ബാക്ടീരിയ ഉള്ളിലേക്ക് കടക്കുന്നത്. വിപ്പിൾ ഡിസീസിൻ്റെ ട്രീറ്റ്മെൻറ്, ഇത് മെയിനായിട്ട് ട്രീറ്റ് ചെയ്യുന്നത് ആൻറ്റിബയോട്ടിക്സ് ഉപയോഗിച്ചിട്ടാണ്. കാരണം ഇതൊരു ബാക്ടീരിയയാണ്, ആൻറ്റിബയോട്ടിക്സ് ഉപയോഗിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇത് വർഷങ്ങളോളം എടുക്കേണ്ട വരും, ഇത് പെട്ടെന്ന് മാറത്തില്ല. ചിലപ്പോൾ 1-2 വർഷമൊക്കെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട വരും. ഓക്കെ, അതുപോലെ തന്നെ ഇതിൻ്റെ തൂക്കം കുറയുന്ന, മാൽന്യൂട്രീഷൻ വരുന്ന അസുഖമല്ലേ, അന്നേരം വിറ്റമിൻസും മിനറൽസിൻ്റെ ഒക്കെ സപ്ലിമെൻറ്റ്സ് ഇവരെടുക്കേണ്ട വരും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് തൂക്കം കുറഞ്ഞു, വെയിറ്റ് കുറഞ്ഞു പോകും. സോ ഇന്നത്തെ കണ്ടീഷൻ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും മറക്കാതെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലിങ്ക് മുകളിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത ആഴ്ച പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും എത്തുന്നതാണ്. അതുവരെ ബൈ.